Hi children, I'm Archana. Today we are going to deal with grade 6 and subject English. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ 6th സ്റ്റാൻഡേർഡിൽ യൂണിറ്റ് 1 അതായത് റെയിൻ ഓഫ് ലവ് എന്ന് പറയുന്ന യൂണിറ്റ് 1-ൽ 3 ചാപ്റ്റേഴ്സാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദറാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ ആ ഒരു ചാപ്റ്ററിൻ്റെ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതെന്തോ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശി അങ്ങനെ നമ്മുടെ ഒരു ഓൾഡർ ജനറേഷനുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു യൂണിറ്റ് തന്നെ ഒട്ടുമിക്കതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളെക്കാൾ ഒരുപാട് വയസ്സ് കൂടിയിട്ടുള്ള ഒരു മുതിർന്നിട്ടുള്ള ഒരു പുതിയൊരു നമ്മളെപ്പോലെ ഒരു കുഞ്ഞു ജനറേഷനും ഒരു ഓൾഡർ ജനറേഷനായിട്ടുള്ള ആൾക്കാരും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ, ആ ഒരു ഇൻറ്ററാക്ഷൻ, അവർ തമ്മിലുള്ളൊരു ബന്ധം, അതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്ന ഈ ഒരു ഫിക്ഷണൽ സ്റ്റോറി, ഈ ഒരു ചാപ്റ്റർ അഥവാ ഒരു സ്റ്റോറി എഴുതിയിട്ടുള്ളത് കേശവൻ ശങ്കരപ്പിള്ള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ശങ്കർ എന്നും അറിയപ്പെട്ടിട്ടുണ്ട്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു റൈറ്ററാണ്, അത് നമുക്ക് ഓൾറെഡി അറിയാം ആണല്ലോ. പിന്നെ അദ്ദേഹം ഒരു ഇന്ത്യൻ കാർട്ടൂണിസ്റ്റ് കൂടിയാണ്. ഹി ഈസ് നോൺ ആസ് ദ ഫാദർ ഓഫ് ഇന്ത്യൻ കാർട്ടൂൺസ്. അതുപോലെ തന്നെ അദ്ദേഹം പൊളിറ്റിക്കൽ കാർട്ടൂൺസിലാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്, അഥവാ അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത് പൊളിറ്റിക്കൽ കാർട്ടൂൺസിൻ്റെ ബേസിലാണ് കൂടുതലായിട്ടും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, അങ്ങനെ ഒരുപാട് അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു വർക്ക് ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്ന വർക്ക് എഴുതിയിട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളത് 1953-ലാണ്. ഇത്രയൊക്കെയാണ് ബേസിക് ആയിട്ട് നമ്മൾ ഓതറിനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കേശവൻ ശങ്കരപ്പിള്ള. ഇനി നമുക്ക് ഈ ചാപ്റ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ 3 പാർട്ടായിട്ടാണ് ഇതിന് തിരിച്ചിട്ടുള്ളത്, അഥവാ 3 സെക്ഷൻ ഉണ്ട് ഈ ചാപ്റ്ററിൽ. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് മൈ ഹോം, സെക്കൻഡ് സെക്ഷൻ മേക്കിംഗ് എ ഷാർ ആൻഡ് തേർഡ് വൺ ദ ന്യൂസ് സ്പ്രെഡ്സ്. അങ്ങനെ 3 സെക്ഷനായിട്ടാണ് ഈ എൻറ്റയർ ചാപ്റ്റർ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്കൊരു ചെറുതായിട്ടൊന്ന് ഓടിച്ചു പോവുകയാണെങ്കിൽ ഫസ്റ്റ് ചാപ്റ്റർ അതായത് മൈ ഹോം എന്നുള്ളതിൽ നമ്മുടെ പ്രൊട്ടാഗനിസ്റ്റ് ആയിട്ടുള്ളത് രാജ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞി പയ്യനാണ്. പ്രൊട്ടാഗനിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു പെർട്ടിക്കുലർ വ്യക്തി, ആ വ്യക്തിയാണ് മെയിൻ കഥാപാത്രം. ഇതിലെ ആ മെയിൻ കഥാപാത്രത്തിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ബാക്കിയുള്ള കഥകളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഫിലിമിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഫിലിമിൽ ഹീറോയിൻ എന്നൊക്കെ പറയുന്ന പോലെയാണ് പ്രൊട്ടാഗനിസ്റ്റ്. അത് ബുക്കിലൊക്കെ വരുമ്പോൾ പ്രൊട്ടാഗനിസ്റ്റ് എന്നാണ് പറയുക. അത് ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ പ്രൊട്ടാഗനിസ്റ്റ് ഇവിടെ രാജ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ പയ്യനാണ്. അപ്പം മൈ ഹോം എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ മെയിനായിട്ടും അവനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ സെൽഫായിട്ട് അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് പാരഗ്രാഫ്. പിന്നെ അതുപോലെ തന്നെ ബാക്കി വരുന്ന പാരഗ്രാഫിലെല്ലാം അവൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഒരു ഡിസ്ക്രൈബ് ചെയ്യുന്ന പോലെയാണ് ഉള്ളത്. ഫാമിലി മെമ്പേഴ്സിനെ ഡിസ്ക്രൈബ് ചെയ്യും. അത് കഴിഞ്ഞ പാട് അവൻ്റെ സറൗണ്ടിങ്സിലുള്ള കാര്യങ്ങൾ, അവൻ്റെ വീടിന് ചുറ്റുവട്ടം നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് അവസാനം പാരഗ്രാഫിലേക്കൊക്കെ വരുന്നത്. അതാണ് മൈ ഹോം. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ സെക്ഷനിൽ തൊട്ടിട്ട്, അതായത് മേക്കിംഗ് എ ഷാർ തൊട്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഇവൻറ്റ്, ഒരു സംഭവം, ഒരു വൈകുന്നേരം നടക്കുന്ന ഒരു ചെറിയ സംഭവത്തെ തുടർന്നുണ്ടാവുന്ന കാര്യങ്ങളും അതിനുശേഷം വരുന്ന സെക്ഷനിൽ അതിനെ തുടർന്ന് നടക്കുന്ന കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് വേർഷൻസ് എന്തൊക്കെയാണെന്നും കൂടിയാണ് അതിൽ കാണിക്കുന്ന സംഭവം. സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. എസ്പെഷ്യലി നിങ്ങളൊക്കെ ഇപ്പോൾ വീട്ടിൽ അച്ഛന്മാർ, അത് മുത്തശ്ശൻ, മുത്തശ്ശി അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെയൊക്കെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും അത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെക്കാൾ കൂടുതൽ മുതിർന്ന പ്രായം കൂടിയിട്ടുള്ള ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. എസ്പെഷ്യലി നമ്മളിപ്പോൾ ജോയിൻറ്റ് ഫാമിലിയിലൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ ഫസ്റ്റ് സെക്ഷനിൽ പോകാം, അതായത് മൈ ഹോം. ഇനി നമ്മൾ ചാപ്റ്ററിലേക്ക് കിടക്കുകയാണ്. എവരിബഡി കോൾ മീ രാജ. ഇറ്റ് ഈസ് നോട്ട് മൈ റിയൽ നെയിം, ബട്ട് ഐ ലൈക്ക് ബീങ് കോൾഡ് രാജ. I lived with my grandfather and grandmother. They were my guardians. My mother died when I was young. My father left me with my grandparents who brought me up. അപ്പോൾ ഇതാണ് അവൻ്റെ അറ്റ് പ്രസൻറ്റുള്ള സിറ്റുവേഷൻ. അവനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. എല്ലാവരും എന്നെ രാജ എന്നാണ് വിളിച്ചിരുന്നത്. എൻ്റെ ശരിയായ പേര് രാജ എന്നല്ലെങ്കിൽ കൂടിയും എനിക്ക് എല്ലാവരും എന്നെ രാജ എന്ന് വിളിക്കുന്നത് വളരെയധികം ഇഷ്ടമായിരുന്നു. പിന്നെ അവൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മുത്തശ്ശൻ്റെയും കൂടെയാണ് ജീവിക്കുന്നത്, അഥവാ ഇപ്പം നിന്ന് പോകുന്നത് എൻ്റെ മുത്തശ്ശൻ്റെയും കൂടെയാണ്. അവരാണ് എൻ്റെ ഗാർഡിയൻസ് പറഞ്ഞാൽ എന്താണ്, നമ്മളെ ലീഗലി നമ്മുടെ മേലെ അധികാരമുള്ള വ്യക്തികളെയാണ് നമ്മൾ ഗാർഡിയൻസ് എന്ന് പറയുക. അതൊരു നല്ലൊരു വേർഡാണ്. ഇപ്പം നമുക്കതിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കാം.
ഗാർഡിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവൺ ഹൂ പ്രൊട്ടക്ട്സ്, നമ്മളെ മേലെ ലീഗലി അവകാശമുള്ള വ്യക്തികളെയാണ് നമ്മൾ ഗാർഡിയൻ എന്ന് പറയുക. അപ്പോൾ ഇവിടുത്തെ കേസിൽ രാജയുടെ ഗാർഡിയനായിട്ട് വരുന്നത് അവൻ്റെ ഗ്രാൻഡ് പാരൻസ് തന്നെയാണ്. പിന്നെ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അമ്മ നേരത്തെ മരിച്ചുപോയി, അവൻ കുഞ്ഞിതാകുമ്പോൾ തന്നെ അവൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ ഇവൻ്റെ അച്ഛൻ എന്താ ചെയ്തത്, ഇവൻ്റെ മുത്തശ്ശീൻ്റെയും അടുത്ത് കൊണ്ടേ ആക്കിയിട്ടാണ് അവൻ്റെ അച്ഛൻ പോയത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫിൽ തന്നെ രാജ ആരാണെന്നും അതുപോലെ തന്നെ അവൻ്റെ ഫാമിലി എങ്ങനെയാണ് അവൻ മുത്തശ്ശീൻ്റെ അടുത്ത് എത്തിപ്പെട്ടതും എന്നുമാണ് ഫസ്റ്റ് പാരഗ്രാഫിൽ അവന് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അവൻ്റെ വീടിനെ പറ്റിയാണ് പറയുന്നത്. We lived in a large house, but we were a small family. They were grandfather, grandmother, uncle and I. We had many relatives, but they lived in their own houses. ഇനി ആ വീട്ടിലുള്ള അംഗങ്ങളെ പറ്റിയിട്ടും എങ്ങനത്തെ വീട്ടിലാണ് അവൻ താമസിച്ചതെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ വി ലിവ്ഡ് ഇൻ എ ലാർജ് ഹൗസ്, ഞങ്ങൾ വലിയൊരു വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടെങ്കിലും കൂടി ഞങ്ങളുടെ ഫാമിലി വളരെ ചെറുതായിരുന്നു. അതുപോലെ തന്നെ ഇനി ആ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ആ വീട്ടിൽ മുത്തശ്ശനുണ്ടായിരുന്നു, മുത്തശ്ശി ഉണ്ടായിരുന്നു, അങ്കിളും ഉണ്ടായിരുന്നു, പിന്നെ അവനും ഉണ്ടായിരുന്നു. അങ്ങനെ 4 പേരാണ് ടോട്ടലി ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ അവരുടെ റിലേറ്റീവ്സ്, അവൻ്റെ കുടുംബക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു അവർക്ക്. പക്ഷെ അവരൊക്കെ അവരവരുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അംഗങ്ങളെ പറ്റിയിട്ടും പ്രത്യേകമായിട്ട് എടുത്തു പറയണം. ഫസ്റ്റ് പറയുന്നത് ഗ്രാൻഡ് ഫാദറിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഗ്രാൻഡ് ഫാദറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് ഫാദർ was a tall, strong man. He always spoke in a loud voice. He knew everyone in the village. People respected him. They came to him for advice and help. അപ്പോൾ ഇനി ഗ്രാൻഡ് ഫാദറിനെ പറ്റിയിട്ട് വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് 2 വേർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ടോൾ ആൻഡ് സ്ട്രോങ്. ഇത് 2 വേർഡും ഇവിടെ എഡ്ജക്റ്റീവ് ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് ഫാദർ വാസ് എ ടോൾ ആൻഡ് സ്ട്രോങ് മാൻ. ടോൾ എന്ന് പറഞ്ഞാൽ ഉയരം കൂടിയ വ്യക്തിയാണ്. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര ശക്തിയുള്ള ഒരാളായിരുന്നു. അത് മാത്രമല്ല ഗ്രാൻഡ് ഫാദർ നല്ല ഒച്ചത്തിലാണ് നല്ല സൗണ്ടിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അവൻ്റെ നാട്ടുകാർക്ക്, അവൻ താമസിച്ചിരുന്ന വില്ലേജിലെ നാട്ടുകാർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് ഫാദറിന് നല്ല കാര്യമായിരുന്നു. അദ്ദേഹത്തിനോട് എല്ലാവർക്കും ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒപ്പീനിയൻ ചോദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാരൊക്കെ സമീപിച്ചിട്ടുണ്ടായിരുന്നതും ഈ പറഞ്ഞ ഗ്രാൻഡ് ഫാദറിനെ തന്നെയാണ്. അപ്പം ഇനി ഗ്രാൻഡ് ഫാദർ കഴിഞ്ഞു. ഇനി അടുത്തത് ആ വീട്ടിൽ അംഗം എന്ന് പറയുന്നത് ഗ്രാൻഡ് മദറാണ്, മുത്തശ്ശീനെ പറ്റി അവൻ പറയുന്നത് എന്താ, Grandmother was kind and gentle. She took good care of me. She would follow me like a shadow, saying, "Drink this milk or eat your food or have your bath or go to bed." I did not like this, but still I loved her very much. ഇനി ഗ്രാൻഡ് മദറിനെ പറ്റി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 അഡ്ജക്റ്റീവ് അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. കൈൻഡ് ആൻഡ് ജെൻറ്റിൽ. ഗ്രാൻഡ് മദർ വാസ് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ. കൈൻഡ് എന്ന് പറഞ്ഞാൽ എന്താ, കൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അഫെക്ഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി, വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വ്യക്തി. അപ്പോൾ അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കൈൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് സിനോണിമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ് ജനറസ് അഥവാ ലിബറൽ, ഫ്രണ്ട്ലി ഒക്കെ ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ്സാണ്. കൈൻഡ് എന്ന് പറയുമ്പോൾ കൈൻഡ് അല്ലെങ്കിൽ കൈൻഡ്ലി എന്ന് പറഞ്ഞാൽ ജനറസ്, ലിബറൽ ആൻഡ് ഫ്രണ്ട്ലി. മുത്തശ്ശിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു നേച്ചറായിരുന്നു മുത്തശ്ശിക്കുള്ളത്. അതുപോലെ തന്നെ മുത്തശ്ശി ജെൻറ്റിലായിരുന്നു. ജെൻറ്റിൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം, അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് എന്നാണ് ജെൻറ്റിലിൻ്റെ വേറൊരു സിനോണിം വരുന്നത്, ജെൻറ്റിൽ. ടെൻഡർ എന്നും പറയാം. ടെൻഡർ എന്ന് പറഞ്ഞാൽ സോഫ്റ്റിൻ്റെ അതേ മീനിങ് തന്നെയാണ് വരുന്നത്, പക്ഷെ അതിൻ്റെ വേറൊരു സിനോണിമാണെന്ന് മാത്രം. ജെൻറ്റിൽ എന്ന് പറയുമ്പോൾ ടെൻഡർ അഥവാ സോഫ്റ്റ്, വളരെ മൃദുലമായിട്ടുള്ളൊരു സ്വഭാവത്തിനുടമയായിരുന്നു ആര്, ഗ്രാൻഡ് മദർ. പിന്നെ ഗ്രാൻഡ് മദർ നന്നായിട്ട്, അതായത് മുത്തശ്ശി അവനെ നന്നായിട്ട് തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ പിന്നാലെ നടക്കുമായിരുന്നു, അവൻ്റെ നിഴൽ പോലെ അവൻ്റെ പിന്നാലെ നടന്നിട്ട് പറയും, നീ ഫുഡ് കഴിച്ചോ, നീ കിടക്കുന്നില്ലേ, നീ ഉറങ്ങുന്നില്ലേ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, പാല് കുടിച്ചോ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എന്ത് ചെയ്യും, അവൻ്റെ പിന്നാലെ നടക്കും. നമുക്കും അറിയാം നമ്മുടെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒന്നുകിൽ നമ്മുടെ മുത്തശ്ശി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അമ്മയായിരിക്കാം. നമ്മുടെ പിന്നാലെ നടന്നിട്ട് പറയും, നീ എന്താ ഫുഡ് കഴിക്കാത്ത, നീ എന്താ പഠിക്കാത്ത, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും.
പക്ഷെ അതെന്തുകൊണ്ടാണ്? അവർ നമ്മളെ കെയർ ചെയ്യുന്നതുകൊണ്ടാണ്, അവർ നമ്മളെപ്പറ്റി കൺസേൺഡ് ആയതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ നമുക്ക് എന്താ തോന്നുന്നത്? നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും അല്ലേ? ഒരാളിങ്ങനെ പുറകെ നടന്നുകൊണ്ട് പറയണേ നീ അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നമുക്ക് ആ വ്യക്തിയെ വളരെ ഇഷ്ടമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് രാജാക്കും. അവൻ്റെ മുത്തശ്ശീനെ അവന് വളരെയധികം ഇഷ്ടമാണ്. പക്ഷെ മുത്തശ്ശി ഇങ്ങനെ പിന്നാലെ നടന്ന് പറയൂലേ, ഇങ്ങനെ പാല് കുടിക്കുക, അതുപോലെ തന്നെ ഫുഡ് കഴിക്കുക, ഉറങ്ങണ്ടേ എന്നൊക്കെ അവനോട് പറയുന്നത് അവന് ഭയങ്കരമായിട്ട് എന്താ പറയുക, കുറച്ച് ഇറിറ്റേഷൻ തോന്നും, സ്വാഭാവികമായിട്ടും തോന്നുന്നൊരു കാര്യമാണ്. അതാണ് ആര്? നമ്മുടെ മുത്തശ്ശി, പാവപ്പെട്ടൊരു മുത്തശ്ശി. ഇനി അടുത്ത് വരാൻ പോകുന്ന ആളാണ് അങ്കിൾ. My uncle was young and very clever. He helped grandfather in looking after his fields and gardens. People liked him and I too liked him very much. Whenever I was in trouble, uncle would come to my help. ഇതാണ് അങ്കിൾ. ഒരു അങ്കിൾ എന്ന് പറയുമ്പോൾ അവൻ യങ് ആയിട്ടും ക്ലെവർ ആയിട്ടുള്ളൊരു അങ്കിളാണ് രാജാക്ക് ഉണ്ടായിരുന്നത്. യങ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, വളരെ ചെറുപ്പമായിട്ടുള്ളതും, ക്ലെവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിശക്തിയുള്ള ഒരാളായിരുന്നു ആര്? അങ്കിള്. അതുപോലെ തന്നെ ഈ അങ്കിള് മുത്തശ്ശനൊക്കെ ഒരുപാട് ഫീൽഡ് ഉണ്ടായിരുന്നു. ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടം, നെൽപ്പാടം, അങ്ങനെ അതുപോലെ പൂന്തോട്ടം എല്ലാം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ. അപ്പോൾ ഇതൊക്കെ നോക്കി നടത്താനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനൊക്കെ ഈ അങ്കിൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആരെ? മുത്തശ്ശനെ. അതുപോലെ തന്നെയാണ് ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കായാലും അങ്കിളിന് ഭയങ്കര കാര്യമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കിൾ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് രാജാക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. whenever I was in trouble, uncle would come to my help. അവിടെ യൂസ് ചെയ്തിട്ടുള്ള വേർഡ് അതായത് ട്രബിൾ. ട്രബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനാണ് നമ്മൾ ട്രബിൾ എന്ന് പറയുന്നത്. ഡിഫിക്കൽട്ടി അഥവാ പ്രോബ്ലം. ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ പ്രോബ്ലം, അതായത് മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്കിളാണ് ആരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്? രാജാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം എന്തൊക്കെ നോക്കി? ഗ്രാൻഡ് ഫാദറിനെ പറ്റി നോക്കി, അതായത് മുത്തശ്ശനെ നോക്കി, മുത്തശ്ശിയെ പറ്റി പറഞ്ഞു, അങ്കിളിനെ പറ്റിയിട്ട് പറഞ്ഞു, രാജായെ പറ്റിയിട്ടും പറഞ്ഞു. ഇനി ഇത് 4 ഡിസ്ക്രിപ്ഷനാണ്. ഇനി ഗ്രാൻഡ് ഫാദറിനെ കുറിച്ച് ഒന്നും കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ അഡ്ജക്റ്റീവായിട്ട് യൂസ് ചെയ്ത വേർഡ്സ് ഏതൊക്കെയാണ്? ടോൾ ആൻഡ് സ്ട്രോങ്. മുത്തശ്ശിയിലേക്ക് വരുമ്പോൾ അത് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ. അതുപോലെ തന്നെ അങ്കിളിലേക്ക് വരുമ്പോൾ അത് എന്താണ്? യങ് ആൻഡ് ക്ലെവർ. ഈ വേർഡ്സ് എല്ലാതും അഡ്ജക്റ്റീവായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷീ ഈസ് വെരി ബ്യൂട്ടിഫുൾ എന്ന് പറയുമ്പോൾ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവാണ്. നമ്മൾ ഒരാളെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വേർഡാണ് ഇതെല്ലാം. അപ്പോൾ ഈ 3 വ്യക്തികളെ പറ്റി പറഞ്ഞപ്പോഴും 2 അഡ്ജക്റ്റീവ് വീതം അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് ഫാദറിന് ടോൾ ആൻഡ് സ്ട്രോങ്, ഗ്രാൻഡ് മദർ ഇസ് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ, ആൻഡ് അങ്കിൾ ഇസ് യങ് ആൻഡ് ക്ലെവർ. ഇനി നമുക്ക് നോക്കാനുള്ളത് രാജ താമസിച്ചിരുന്ന വീട്ടിൻ്റെ ചുറ്റുപാടുകൾ അല്ലെങ്കിൽ അവിടുത്തെ സ്ഥിതി എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കാം. At home, I did not have any friend to play with. Grandfather did not like me going out to play with other children. He believed that I would be spoiled if I did so. Other children did not like to come to our house because they were afraid of grandfather. അപ്പോൾ എന്താണ്, അവൻ്റെ വീട്ടിൽ അവന് കളിക്കാൻ പോകാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. ഇൻ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വീട്ടിൽ കളിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല, അവന് ഫ്രണ്ട്സ് എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അവിടെ. കാരണം എന്താ? ഗ്രാൻഡ് ഫാദറിന് അവൻ പുറത്തു പോയി കളിക്കുന്നതൊന്നും ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് ഫാദർ വിചാരിച്ചിരിക്കുന്നത് എന്താണ്? അവൻ പുറത്തു പോയി കളിച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകുന്നു. അതാണ് ഇവിടെ പറഞ്ഞത്. ഹി ബിലീവ് ദാറ്റ് ഐ വുഡ് ബി സ്പോയിൽഡ് ഇഫ് ഐ ഡിഡ് സോ. സ്പോയിൽഡ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് നമുക്ക് നോക്കാം. സ്പോയിൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമേജ് ആയി പോവുക, ചീത്തയായി പോവുക, അങ്ങനെ ഒരു മീനിങ് ആണ് സ്പോയിൽഡിനുള്ളത്. റൂയിൻഡ് എന്ന് പറയും. റൂയിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഡാമേജ് ആയി പോവുക, അതായത് നശിച്ചു പോവുക എന്നുള്ളതാണ് അർത്ഥം. ഇതും ഇതിൻ്റെ സിനോണിമാണ്. സ്പോയിൽഡിൻ്റെ സിനോണിമാണ് റൂയിൻഡ് ആൻഡ് ഡാമേജ് എന്ന് പറയാം. അപ്പോൾ ഗ്രാൻഡ് ഫാദർ, അതായത് മുത്തശ്ശൻ വിചാരിച്ചു ഇവൻ പുറത്തു പോയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്ത കുട്ടിയായി പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഗ്രാൻഡ് ഫാദർ സമ്മതിക്കാതിരുന്നത്. അതുപോലെ തന്നെ അവൻ്റെ ഫ്രണ്ട്സ്, അവിടെ ചുറ്റുഭാഗത്തുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഇവൻ്റെ വീട്ടിലേക്ക് വരാനും പേടിയാണ്. കാരണം എന്താ? ഗ്രാൻഡ് ഫാദറിന് എല്ലാവർക്കും നല്ല പേടിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല പേടിയായിരുന്നു ഗ്രാൻഡ് ഫാദറിന്. ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്, ഭയങ്കര നീളം കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ തിരിച്ച് വീട്ടിലേക്ക് വരാനും പേടിയായിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്
അവന് ഹാപ്പി ആയിരുന്നു അവിടെ ചുറ്റുപാടുകൾ എങ്ങനെയൊക്കെയായിരുന്നു, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് നോക്കാം. Yet, life with grandfather was not dull. I liked my home and the very large garden all around it. There were many trees in the garden, coconut trees, mango trees and other kind of gardens. There were birds, butterflies and honeybees. There were many tanks with plenty of fish in them. Kingfishers, storks and other water birds came to the tanks to catch the fish. ഈ ഒരു പാരഗ്രാഫ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ പറയുന്നത് അവിടുത്തെ എൻവയോൺമെൻറ്റിലുള്ള കാര്യങ്ങളാണ്. എൻവയോൺമെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് ഫസ്റ്റ് തന്നെ അവൻ പറയുന്നുണ്ട്. യെറ്റ് ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ വാസ് നോട്ട് ഡൾ. ബോറിംഗ് ആയിരുന്നില്ല. മുത്തശ്ശൻ്റെ കൂടെയുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ബോറിംഗ് ആയിരുന്നില്ല. കാരണം എന്താ? ഐ ലൈക്ക് മൈ ഹോം ആൻഡ് ദി വെരി ലാർജ് ഗാർഡൻ ഓൾ അറൗണ്ട് ഇറ്റ്. അവൻ്റെ വീട് അവന് നല്ല ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ഒരു വലിയ ഗാർഡൻ, ഞാൻ പറഞ്ഞില്ല നേരത്തെ വലിയൊരു പൂന്തോട്ടം ഉണ്ട് അവർക്കെന്ന്. അതുപോലെ തന്നെ വലിയ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പാറി പറന്ന് നടക്കുമായിരുന്നു രാജ. അതുകൊണ്ട് തന്നെ അവന് നല്ല ഇഷ്ടമായിരുന്നു. അതുപോലെ ആ ഗാർഡനിൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. എന്തൊക്കെയാണ്? കോക്കനട്ട് ട്രീ, മാംഗോ ട്രീ, അങ്ങനെ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള പ്ലാന്റ്സ് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ബേർഡ്സ് വരും. അതുപോലെ ബട്ടർഫ്ലൈസ്, പൂമ്പാറ്റ, തേനീച്ച കുട്ടികൾ, അങ്ങനെ എല്ലാം വരുമായിരുന്നു. അതുപോലെ തന്നെ അവിടെ there were many tanks with plenty of fish in them. ഒരു വെള്ളക്കെട്ടും എല്ലാം ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് മീൻകുട്ടികളുണ്ടായിരുന്നു. ആ ഒരുപാടെന്ന് ഉദ്ദേശിക്കുന്നതാണ് പ്ലെൻറ്റി എന്നുള്ള പറയുന്ന വാക്ക്. there were many tanks with plenty of fish in them. പ്ലെൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്, ആവശ്യത്തിലും കൂടുതൽ ഫിഷ് അതിലുണ്ടായിരുന്നു. അതാണ് പ്ലെൻറ്റി. മോർ ദാൻ ആഡിക്വേറ്റ് എമൗണ്ട്. മോർ ദാൻ ആഡിക്വേറ്റ് എമൗണ്ട്. ആവശ്യത്തിലും കൂടുതൽ എന്നാണ് പ്ലെൻറ്റി എന്നുള്ള വേർഡിനെ കൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത്. ഒരുപാട് ആവശ്യത്തിലും കൂടുതൽ, അതാണ് മോർ ദാൻ ആഡിക്വേറ്റ് എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ് ആവശ്യത്തിലും കൂടുതൽ ഉണ്ടായിരുന്നത്? ഒരുപാട് മീനുകൾ ഉണ്ടായിരുന്നു. ഈ മീനുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ മീനിനെ കൊത്താനൊക്കെ ഒരുപാട് ബേർഡ്സൊക്കെ വരുമല്ലോ. അപ്പോൾ ഏതൊക്കെ ബേർഡ്സാണ് അവിടെ വരുന്നത് നോക്കാം. Kingfishers, storks and other water birds came to the tanks to catch the fish. Kingfisher എന്ന് പറയുമ്പോൾ പൊന്മാൻ എന്നാണ് കിങ്ഫിഷറിനെ കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇനി സ്റ്റോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു തരം ബേർഡാണ്. അതിന് നല്ല നീണ്ടിട്ടുള്ള ബീക്സ് ഉണ്ടാവും. അതുപോലെ തന്നെ നീണ്ട കാലുകളുള്ള ഒരു തരം ബേർഡാണ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ വല്ല ആനിമേറ്റഡ് മൂവീസിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലൈക്ക് ബോസ് ബേബി അങ്ങനെയുള്ള മൂവീസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരം ബേർഡ്, അതിനൊരു പണ്ട് പറയുന്നൊരു പഴമൊഴി പോലെ, അല്ലെങ്കിൽ ഒരു പണ്ടത്തെ കാലത്ത് ഒരു ഫോക്ലോർ ഉണ്ട് അതിൻ്റെ പിന്നിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെർട്ടിക്കുലർ ബേർഡ് ഈ കുഞ്ഞി മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ കുഞ്ഞി വാവകളൊക്കെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ ബീക്കിൽ വെച്ചുകൊണ്ട് ആകാശത്ത് കൂടെ പറന്ന് നടക്കുന്ന ഒരു ഇമേജ് വരും ഈ സ്ട്രോക്സ് എന്ന് പറയാം. അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ബേർഡിനെയാണ് ഇവിടെ പറയുന്നത്. എവിടെയെങ്കിലും ഇമേജിൽ കണ്ടിട്ട് അതൊരു സങ്കല്പം മാത്രമാണ്. അങ്ങനെ ആ ബേർഡ് എന്താ പറയുക, അങ്ങനെ കുഞ്ഞു മക്കളെയൊന്നും കൊണ്ട് പറക്കൊന്നുമില്ല, അതൊരു സങ്കല്പം മാത്രമാണ്. പക്ഷെ ആ സങ്കല്പത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ ബേർഡിനെയാണ്. നല്ല നീണ്ടിട്ടുള്ള ബീക്കുള്ള നീണ്ട കാലുള്ള ഒരു ബേർഡാണത്. ആ ബേർഡാണ് സ്റ്റോക്സ് എന്ന് ഇവിടെ പറയുന്നത്. അങ്ങനത്തെ ബേർഡ്സൊക്കെ ഇവിടെ വരും. ഇനി ഒരുപാട് വാട്ടർ ബേർഡ്സ്, വേറെ ബേർഡ്സിൻ്റെ വെള്ളത്തിലൂടെ ഇങ്ങനെ നടക്കുന്ന ബേർഡ്സൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അവരൊക്കെയും ഈ കുഞ്ഞു മീനിനെ പിടിക്കാനൊക്കെ വേണ്ടിയിട്ട് വരും. അതൊക്കെ ഇവൻ്റെ വീട്ടിൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആ 4th ക്വസ്റ്റ്യൻ നോക്കിയാൽ തന്നെ മനസ്സിലാവും. വി സോ മെനി തിങ്സ് അറൗണ്ട് രാജാസ് ഹൗസ്, ലിസ്റ്റ് ദെം ഔട്ട്. അതിലൊരെണ്ണം കോക്കനട്ട് ട്രീ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെ കാഴ്ചകൾ അവിടെ കാണാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ എഴുതി വെക്കാവുന്ന. മാംഗോ ട്രീ, പിന്നെ ഫിഷ്, കിങ് ഫിഷർ, സ്റ്റോക്സ്, ഇതൊക്കെ അവൻ്റെ വീട്ടിൽ കാണാൻ പറ്റുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ അവിടെ എഴുതി വെക്കാം. ഇനി നമുക്ക് പറയാനുള്ളത് എന്താ? In the corner of the compound was a grove where trees, shrubs and creepers grew wild. Jackals, mongooses, wild cats and owls lived in the grove. ഇനി അവിടെ വരുന്ന കുറച്ച് വൈൽഡ് ആയിട്ടുള്ള ആനിമൽസിനെയും ബേർഡ്സിനെ പറ്റിയിട്ടാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഈ കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ബിൽഡിംഗ് ആവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരുപാട് മരങ്ങളോ എല്ലാം കുത്തി തിങ്ങി നിൽക്കുന്ന ഒരു പെർട്ടിക്കുലർ പ്ലേസ്, അതിനെയാണ് ഈ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആ പറമ്പിൽ അല്ലെങ്കിൽ അവർ താമസിച്ചിരുന്ന ആ സ്ഥലത്ത് ഒരു അറ്റത്തായിട്ട് ഒരു കോർണറിൽ ഗ്രോവ് കാണാൻ പറ്റും. ഗ്രോവ് എന്ന് പറഞ്ഞാൽ എന്താ? ഗ്രോവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റിക്കാട് പോലത്തുള്ള സ്ഥലങ്ങളെയാണ് നമ്മൾ ഗ്രോവ് എന്ന് പറയുന്നത്. ഒരുപാട് മരങ്ങൾ,
അതുപോലെ ഷ്രബ്സ്, കുറ്റിച്ചെടികൾ, ക്രീപ്പേഴ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നിറഞ്ഞു കുന്നുകൂടി നിൽക്കുന്ന ആ ഒരു പെർട്ടിക്കുലർ പ്ലേസിനാണ് നമ്മൾ ഗ്രോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലേക്ക് തന്നെ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഗ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സ്മോൾ ഫോറസ്റ്റ്. ഇനി ആ ഗ്രോവിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അവിടെ മരങ്ങളുണ്ടായിരുന്നു. ഷ്രബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിച്ചെടി. ഷ്രബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിച്ചെടി അഥവാ ബുഷ്, അതിനൊക്കെയാണ് ഷ്രബ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്രീപ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഴഞ്ഞു നടക്കുന്ന തരത്തിലുള്ള പ്ലാന്റ്സ്, ഇങ്ങനെ വള്ളിച്ചെടികൾ പോലെ. ഇപ്പോൾ പാവയ്ക്ക, അതുപോലെ കോവയ്ക്ക എന്നൊക്കെ പറയുന്ന ചെടികളൊക്കെ വള്ളിച്ചെടികളാണല്ലേ. അപ്പം ഇതെല്ലാം കൂടി കുത്തി തിരികെ നിൽക്കുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞി ഫോറസ്റ്റ് പോലെ തന്നെയാണ് അതിന് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി ഈ പറഞ്ഞ ഈ കുറ്റിക്കാട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെ തരത്തിലുള്ള സാധനങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരുന്നു നോക്കാം. ഒക്കെ വൈൽഡായിട്ടുള്ള സാധനങ്ങളാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ജക്കൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം ഒരു ഡോഗിനെ പോലെയുള്ള ഒരു തരം ക്രീച്ചറാണ്. കുറച്ച് വൈൽഡായിട്ടുള്ള ഒരു ക്രീച്ചറാണ്. മംഗൂസസ്, പിന്നെ വൈൽഡ് കാറ്റ്സ്, കാടൻ പൂച്ചകൾ, പിന്നെ അതുപോലെ മൂങ്ങകൾ, അങ്ങനെ അതൊക്കെ വൈൽഡിനോട് റിലേറ്റഡ് ആയിട്ട് അങ്ങനത്തെ സാധനങ്ങളും ഉണ്ടായിരുന്നു ഓരോ പറമ്പിൽ. ഇനി അടുത്ത് വരാൻ പോകുന്നത് നമ്മൾ നോക്കുന്നത് ഡൊമസ്റ്റിക് ആയിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ട്, മൃഗങ്ങൾ വളർത്തുന്ന രീതിയിലുള്ള സാധനങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. വി ഹാഡ് മെനി കൗസ്, ബുൾസ് ആൻഡ് ബുള്ളോക്സ്. ലിറ്റിൽ കാവ്സ് പ്ലേഡ് ആൻഡ് റാൻ അബൌട്ട് ഇൻ അവർ ഗാർഡൻ. ഇനി പശുക്കൾ ഉണ്ടായിരുന്നു, കാള, അങ്ങനെയുള്ള നാൽക്കാലികളായിട്ടുള്ള ജീവികളും അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ കുഞ്ഞു കുട്ടികളുണ്ടാവില്ലേ, ഇപ്പോൾ പശുക്കുട്ടികളൊക്കെ വീട്ടിലും പറമ്പിലൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗ്രാൻഡ് ഫാദറിൻ്റെ കൂടെയുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത് ബോറിംഗ് ആയിരുന്നില്ല. കാരണം ഇത്രയൊക്കെ സാധനങ്ങൾ ചുറ്റും ഉണ്ട്. അപ്പോൾ അവന് ഹാപ്പിയാണ്, അവൻ്റെ ലൈഫ് കളർഫുള്ളാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ അവിടെ ചോദിച്ചിട്ടുണ്ട്, വാട്ട് ബ്രിങ്സ് മോർ കളർ ടു രാജാസ് ലൈഫ്? എന്തൊക്കെയാണ്? ഇപ്പോൾ ഇതൊക്കെ തന്നെ എഴുതിയാൽ മതി. ഒരുപാട് കാഴ്ചകളുണ്ടല്ലോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇനി അവരുടെ കൂടെയൊക്കെ കളിക്കാൻ പോകുമായിരുന്നു. കളിക്കുക ഇൻ ദ സെൻസ് ഓടിച്ചാടി നടക്കും അവൻ ആ പറമ്പിലെല്ലാം. I like to play with the calves and I like to watch the birds in the garden. I looked for jackals coming out of the grove. I ran after mongooses and I caught butterflies and reptiles. ഇനി അവിടെ വരുന്ന കുഞ്ഞു കുഞ്ഞു പശുക്കുട്ടികളുടെയൊക്കെ പിന്നാലെ ഓടിച്ചാടി നടക്കുമായിരുന്നു രാജ. അതുപോലെ തന്നെ ഒരുപാട് ബേർഡ്സ് വരും എന്ന് പറഞ്ഞില്ലേ പൂന്തോട്ടത്തിൽ, അതിനെയൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ ആ കുറ്റിക്കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ജീവികളൊക്കെ പുറത്ത് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കും. അതുപോലെ തന്നെ മംഗൂസിൻ്റെ പിന്നാലെ ഓടും, അങ്ങനെ ബട്ടർഫ്ലൈസ്, അങ്ങനെ അതിൻ്റെ എല്ലാം പിന്നാലെ ഓടും. ഇഴജന്തുക്കളെ പിടിക്കാൻ നടക്കും. അതൊക്കെയാണ് അവൻ്റെ മെയിനായിട്ടുള്ള കലാപരിപാടികൾ. അതൊക്കെയാണ് അവൻ്റെ ലൈഫിൽ സന്തോഷം കൊണ്ട് തന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇതോടുകൂടി മൈ ഹോം എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ കഴിയുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കിയിട്ടുള്ളത്? ആദ്യം തന്നെ രാജാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, പിന്നെ അവൻ എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞു, പിന്നെ ഡിസ്ക്രിപ്ഷനാണ് വരുന്നത്. 3 പേരുടെ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു. അതായത് ഗ്രാൻഡ് ഫാദറിൻ്റെ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു, ഗ്രാൻഡ് മദറിനെ പറ്റി പറഞ്ഞു, അങ്കിളിനെ പറ്റിയിട്ട് ഡിസ്ക്രൈബ് ചെയ്തു. ഏകദേശം അഡ്ജക്റ്റീവ്സ് ഒക്കെ കൊടുത്ത് ഡിസ്ക്രൈബ് ചെയ്ത് പറഞ്ഞു. അതിനുശേഷം അവൻ്റെ വീട്ടിലത്തെ ഒരു സ്ഥിതിയെപ്പറ്റി പറഞ്ഞു, ഫ്രണ്ട്സ് വരാത്തതും അവൻ കളിക്കാൻ പോകാത്തതിനെ പറ്റിയിട്ടെല്ലാം പറഞ്ഞു. പിന്നെ അവൻ്റെ സറൗണ്ടിങ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അവൻ ജീവിച്ചിരുന്ന സ്ഥലത്തിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ആ ഒരു എൻവയോൺമെൻറ്റ് പറ്റിയിട്ടാണ് മൈ ഹോമിൽ കാര്യമായിട്ട് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് മൈ ഹോം എന്ന് പറയുന്ന ഫസ്റ്റ് സെഷനിൽ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ. അതൊക്കെയാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മളെടുത്ത മൈ ഹോം എന്ന് പറയുന്ന പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നും മനസ്സിലായെന്നും വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മേക്കിംഗ് എ ഷവർ തൊട്ടിട്ട് കാണാവുന്നതാണ്. അതുവരെ നിങ്ങൾ ഇതിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കുക. പുതിയ വേർഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് നോക്കുക. അപ്പോൾ ശരി, ബൈ.